ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഒത്തിരിയേറെ നമ്മളിൽ ആത്മവിശ്വാസം നൽകുന്ന ഒരു പരിശുദ്ധയമ്മയുടെ വിശേഷത്തിനെക്കുറിച്ച് പറയുവാനായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് നിൽക്കുക. അത് മറ്റൊന്നുമല്ല, പരിശുദ്ധയമ്മ മഹാവല്ലഭയാണ്. പരിശുദ്ധയമ്മയ്ക്ക് ഒത്തിരി നല്ല സൗന്ദര്യമുണ്ട്, നല്ല കഴിവുകളുണ്ട്. പക്ഷേ അതിനേക്കാൾ സൗന്ദര്യവതിയാണെങ്കിലും നമ്മൾ ഒത്തിരിയേറെ കാര്യങ്ങളൊക്കെ കണ്ടു, ഒത്തിരിയേറെ വിശേഷങ്ങളുണ്ട്. പക്ഷേ പരിശുദ്ധയമ്മയുടെ മഹത്വപൂർണ്ണയാക്കുന്ന മറ്റൊന്ന്, പക്ഷേ പരിശുദ്ധയമ്മയുടെ പ്രത്യേകതയാക്കുന്നതാണ്, പരിശുദ്ധയമ്മ മഹാവല്ലഭയാണ്. ഏറ്റവും ശക്തിയുള്ളവളാണ് പരിശുദ്ധയമ്മ. എന്താണ് ഈ ശക്തി എന്ന് ചോദിച്ചാൽ, എല്ലാത്തിനെയും നേരിടാനുള്ള പരിശുദ്ധയമ്മയുടെ ശക്തി. ജീവിതത്തിൽ വന്ന ഏത് പ്രതിബന്ധങ്ങളെയും ഏത് പ്രതിസന്ധിയുടെ മേഖലകളെയും പരിശുദ്ധയമ്മ നേരിട്ട ഒരു ശൈലിയുണ്ട്. ആ ശൈലിയാണ് പരിശുദ്ധയമ്മയുടെ ശക്തി എന്ന് പറയുക. കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് പരിശുദ്ധയമ്മ വെറുതെ എന്ന് പറഞ്ഞിട്ട് പോവാണ് പുത്രൻ്റെ അടുത്ത്. അവർക്ക് വീഴ്ഞ്ഞില്ല എന്നൊരു വാക്ക് മാത്രമാണ്. പരിശുദ്ധയമ്മയ്ക്കറിയാം അത് പുത്രനെ തിരിച്ചറിയാം എന്നുള്ള കാര്യമാണ്. പരിശുദ്ധയമ്മയുടെ ജീവിതത്തിലേക്ക് ഏറ്റവും മർമ്മപ്രധാനമായ സുപ്രധാനമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാനായിട്ട് ഏറ്റവും ചെറുപ്രായത്തിലെ ദൈവദൂതൻ പരിശുദ്ധയമ്മയുടെ മുമ്പിലേക്ക് വന്നപ്പം പരിശുദ്ധയമ്മ പറഞ്ഞ കാര്യം എന്താ? ഇട കർത്താവിന് ദാസി, നിന്റെ വചനം പോലെ എന്നിതാവട്ടെ എന്ന് പറഞ്ഞ് പരിശുദ്ധയമ്മ എന്നു മുമ്പ് നിൽക്കുക. എത്രത്തോളം ശക്തിയോടുകൂടി പറയണം പരിശുദ്ധയമ്മയ്ക്ക് ആ വാക്ക്. എത്രത്തോളം കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മിച്ചിട്ട് വേണം പരിശുദ്ധയമ്മയ്ക്ക് കാര്യങ്ങളെല്ലാം പറയാൻ. പരിശുദ്ധയമ്മ അറിയാം തന്നെ ശക്തിപ്പെടുത്തുന്നവനോട് എനിക്കെന്തും ചെയ്യാൻ സാധിക്കും. പരിശുദ്ധയമ്മയുടെ ജീവിതത്തിൽ നല്ല ദൈവം നൽകിയ ആ വലിയ ശക്തിയാണ് പരിശുദ്ധയമ്മയ്ക്ക് പ്രതിബന്ധങ്ങളെ നേരിടാനായി പരിശുദ്ധയമ്മയെ സഹായിച്ച ആ വലിയ കാര്യം എന്ന് പറയാം. നരകീയ സർപ്പത്തിൻ്റെ തലയെ തകർക്കാൻ പരിശുദ്ധയമ്മയേക്കാൾ കവിഞ്ഞ മറ്റൊരു വ്യക്തിയില്ല. പരിശുദ്ധയമ്മയുടെ പല ചിത്രങ്ങളും നമ്മൾ കാണുക. നരകസർപ്പത്തിൻ്റെ തലയെ പരിശുദ്ധ അമ്മയുടെ കാല സർപ്പത്തിൻ്റെ തലയിൽ ചവിട്ടി വെച്ച് അതിനെ ചവിട്ടി അരയ്ക്കുന്ന പരിശുദ്ധ അമ്മേനെ കാണാം. നല്ല നാഥൻ കുരിശുമായി കാൽവരിയിലേക്ക് നടന്നു നീങ്ങുമ്പം നല്ല നാഥൻ്റെ കണ്ണുകളിലൂടെ കവിളിലൂടെയും രക്തവും കണ്ണുനീരും കൂടെ തളം കെട്ടിങ്ങനെ നീർച്ചാലുപോലിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പം അവൻ തളർന്നു പോകാതിരിക്കാൻ പരിശുദ്ധയമ്മ ശക്തി നിലയിക്കൊണ്ട് പുത്രൻ്റെ കണ്ണിൻ പുത്രൻ എവിടെയൊക്കെ കാണാൻ പറ്റും, എവിടേക്ക് തിരിഞ്ഞാലും എങ്ങനെ തിരിഞ്ഞാലും പുത്രനെ തന്നെ കാണാൻ പറ്റുന്ന രീതിയിൽ പരിശുദ്ധയമ്മ പുത്രനെ അനുഗമിച്ചുകൊണ്ട് കാൽവരി മലവരെ നിൽക്കാം. ഏറ്റവും അവസാനവും പടയാളികൾ പുത്രനെ എത്രത്തോളം വേദനിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം വേദനിപ്പിക്കുന്ന മേഖലകളിലും പരിശുദ്ധയമ്മ കാൽവരി കുരിശൻ്റെ ചുവട്ടിൽ നിൽക്കാം പുത്രന് ശക്തി നൽകാൻ. കാരണം അവൾ ശക്തിയുള്ളവളാണ്, മഹാവല്ലഭയാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ ജീവിതത്തിൻ്റെ കാൽവരി അനുഭവങ്ങളിൽ പരിശുദ്ധയമ്മയുടെ കൂട്ടാണ് നമ്മൾ പിടിക്കുക. നല്ല നാഥൻ പോലും പിടിച്ചത് ശക്തിയുള്ള പരിശുദ്ധയമ്മയുടെ കൂട്ടാണ് കാൽവരി കുരിശിൻ്റെ മുകളിൽ. അതുകൊണ്ട് പരിശുദ്ധ ഈശോയ്ക്ക് വളരെ സുഖമാണ്. അതിനുള്ള ഒത്തിരിയേറെ വേദനയോടുകൂടി കിടക്കുകയാണ്, കുരിശിൽ കിടക്കുകയാണെങ്കിലും ഒരു ആത്മവിശ്വാസം, എൻ്റെ അമ്മ കൂടെയുണ്ട് എന്നുള്ള ഒരു മകൻ്റെ ഒരു ആത്മവിശ്വാസവും ആ മനസ്സിൻ്റെ ശക്തിയും, കുരിശിൽ കിടന്ന് മരിക്കാൻ പോകുമ്പോൾ അമ്മ താഴെയുണ്ട് എന്നുള്ള ആ പുത്രൻ്റെ വലിയ മനസ്സിൻ്റെ ശക്തി ഉണ്ടല്ലോ, അത് കൊടുക്കാൻ അമ്മയ്ക്കാണ് കഴിയുക. പരിശുദ്ധി അമ്മയ്ക്കാണ് കഴിഞ്ഞത്. ഞാൻ കുരിശി കിടക്കുമ്പം എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിബന്ധങ്ങളിലും വിഷമങ്ങളിലും ഞാനിങ്ങനെ കുരിശിമേ തൂങ്ങി മരിക്കാനായി കിടക്കുമ്പോഴും ഞാൻ ഓർക്കേണ്ട കാര്യം, തിരിഞ്ഞു നോക്കണം താഴേക്ക്, എൻ്റെ അമ്മ താഴെയുണ്ടോ എന്നുള്ള കാര്യം. ഈശോ പറഞ്ഞു വയ്ക്കുകയാണ്, പരിശുദ്ധി അമ്മയോട് പറയുകയാണ്, മോളെ ഇതാ നിൻ്റെ മകൻ എന്ന് പറഞ്ഞ് കാൽവരി കുരിശിന് മൂളിഞ്ഞ് പരിശുദ്ധ അമ്മയെ ഇറക്കുകയാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ മഹാശക്തിയായ പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാം കാര്യങ്ങൾ, നമ്മുടെ എല്ലാം ബലഹീനതയുടെ മേഖലകളിൽ എൻ്റെ അമ്മയായി ശക്തിയുള്ളവളായി എൻ്റെ കൂടെ നടക്കാൻ. ശക്തിയില്ലാത്തവൻ്റെ കൂടെ നടക്കേണ്ടത് ശക്തിയുള്ളവരാണ്, എങ്കിലാണ് ശക്തിയില്ലാത്തവൻ്റെ ധൈര്യം കിട്ടത്തുള്ളൂ. പരിശുദ്ധ അമ്മ എൻ്റെ ശക്തി ചോർന്നു പോകുന്ന മേഖലകളിൽ ശക്തി നൽകി നമ്മുടെ കൂടെ വസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധയമ്മയെ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിബന്ധങ്ങളുടെ മേഖലകളിൽ, തളർന്നു പോകുന്ന മേഖലകളിൽ പരിശുദ്ധയമ്മയുടെ വലിയ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് എന്നും നിലനിൽക്കുവാൻ, ഒരിക്കൽ പോലും തളർന്ന മേഖലയിൽ നിരാശയിലേക്ക് വീഴാതിരിക്കുവാൻ പരിശുദ്ധയമ്മയെ അമ്മ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.